ഡോക്ടർ അമർഫെറ്റിൽ ഇപ്പോൾ ഡോക്ടർ ഡാനിഷ് പറഞ്ഞതുപോലെ പലവിധത്തിലുള്ള നേട്ടങ്ങളും കരുതലുകളും ഒക്കെ ആരോഗ്യ പ്രവർത്തകരുടെ ഒക്കെ ഒരു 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 പ്രബോധനത്തിൽ ആ അർത്ഥത്തിലൊക്കെ നമ്മുടെ സമൂഹം നീങ്ങുന്നു എന്നുള്ളത്. പിന്നെ പ്രധാനപ്പെട്ടൊരു ഇനിയൊരു വിഷയം കുട്ടികളുടെ ഇടയിലുള്ള വാക്സിനുമായി ബന്ധപ്പെട്ടാണ്. എന്തൊക്കെയാണ് ഈ നാലാം തരംഗ ഭീഷണിയുടെ ഘട്ടത്തിൽ അത്? ആ വിഷയത്തിൽ പോകുന്ന മുമ്പേ ഡോക്ടർ ഡാനിഷ് പറഞ്ഞൊരു കണ്ടിന്യൂഷൻ ഞാനൊന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ അടഞ്ഞ മുറി എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഇമ്പോർട്ടൻ്റ്. ഞാനൊരു സ്ത്രീ അത് റീഇൻഫോഴ്സ് ചെയ്യാൻ വേണ്ടിയാണ് പറഞ്ഞത്. അതിലൊരു കാര്യം ഓർക്കേണ്ടത്, ഇപ്പോൾ ഇന്ന് സാധാരണക്കാർ വരെ എ സി ബസ്സിൽ യാത്രയുണ്ട്, എ സി ട്രെയിനിൽ പോകുന്നുണ്ട്. അപ്പോൾ അതും അടഞ്ഞ മുറിയായിട്ട് തന്നെ കണക്കാക്കണം. അവിടെ എല്ലാം നമ്മളിപ്പോൾ രാത്രിയത്തെ ഈ സ്കാനിയ ബസ്സിലേക്ക് കയറി ആൾക്കാർ ഇൻ്റർ ഡിസ്ട്രിക്ട് യാത്ര ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ മാസ്ക് ധരിക്കുന്നത് തന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് അവിടെയും വിട്ടുപോരുത്, ഇത് വെറും ഒരു ഓഫീസ് സ്ഥലത്തേക്ക് മാത്രം ഉള്ളതല്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി കുട്ടികളുടെ കാര്യത്തിൽ ഇന്ന് നമുക്ക് പ്രൊട്ടക്ഷൻ ഇല്ലാത്ത ഒരു ഗ്രൂപ്പ് അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഇതുവരെ കിട്ടിയിട്ടില്ലാത്തൊരു ഗ്രൂപ്പ് കുട്ടികളാണ്. ഈ കുട്ടികളെയാണ് നമ്മളിന്ന് സ്കൂളിലേക്ക് എത്തിക്കുന്നത്. സ്കൂളിൽ പോകുന്നു, ആ സ്കൂളിൽ നോർമലിലേക്ക് ഫങ്ഷൻ ചെയ്യുന്നു, യുവജനോത്സവങ്ങൾ നടക്കുന്നു എന്നൊക്കെ പറയുന്നു. പിന്നെ കുട്ടികളെയും കൂട്ടിയിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ ടൂറിന്, ഇപ്പോൾ ഈ ഹോളിഡേ സീസണാണ്, ലീവ് ട്രാവലും മറ്റു കാര്യങ്ങളും എടുത്ത് ടൂറിന് പോകുന്ന സീസണാണ്. സ്റ്റഡി ടൂറുകൾ കോളേജിൽ നിന്നും സ്കൂളിൽ നിന്നും നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം, കുട്ടികൾ ഈ പ്രിക്കോഷൻസ് ഫോളോ ചെയ്യുന്നതിന് പുറമേ ഫുള്ളി വാക്സിനേറ്റഡ് ആയിരിക്കണം. അപ്പോൾ ഈ ടീനേജിൻ്റെ മുകളിൽ പോയ കുട്ടികളെല്ലാം വാക്സിനേറ്റ് ആയി കാണുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന മിക്കവാറും കുട്ടികൾ. പക്ഷേ ഈ 12 വയസ്സ് വന്നതിന് മുകളിലോട്ടുള്ള കുട്ടികൾ, അതിൽ ടീച്ചേഴ്സിനും സ്കൂളുകാർക്കും ഒരു പങ്കുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അവധി സീസൺ ആണെങ്കിൽ പോലും ഇവരെല്ലാം ഓൺലൈൻ ഫാമിലി ആയിക്കഴിഞ്ഞു. ഈ കഴിഞ്ഞ 2-ാം തരംഗം 3-ാം തരംഗം പീരീഡിൽ ഓൺലൈൻ എഡ്യൂക്കേഷൻ വഴി ഈ ഫാമിലി സൃഷ്ടിച്ചു കഴിഞ്ഞു. ഇപ്പോഴും അവർക്ക് നെറ്റ്വർക്കുണ്ട്. അതിൽ കൂടെ കുട്ടികളെല്ലാം ഒരു ഉത്ബോധിപ്പിച്ച് പേരൻസിനെയും അഡ്രസ്സ് ചെയ്ത് അവരെല്ലാം വന്ന് വലിയ ഗ്രൂപ്പായിട്ട് വന്നെടുക്കാൻ പറയണം. കാരണം ഈ കുട്ടികളുടെ വാക്സിൻ ഉണ്ടല്ലോ 12-14, അത് ഈ 20 ഡോസുള്ള വയലായിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഈ 2-3 കുട്ടികൾ മാത്രം വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിക്കാൻ പ്രയാസമാണ്. കാരണം ഭയങ്കര വേസ്റ്റ് വരും. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ അവിടെയുള്ള സ്റ്റാഫിന് തന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാമോ എന്ന് ചോദിക്കേണ്ടി വരും. അല്ലെ ചിലപ്പോൾ നാളെ വരേണ്ട അടുത്ത ശനിയാഴ്ച വരാൻ പറ്റുമോ എന്ന് ചോദിക്കേണ്ടി വരും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഈ വന്ന കുട്ടികളും തിരിച്ചു പോകും. അതുകൊണ്ട് ടീച്ചേഴ്സിൻ്റെ ഒക്കെ എൻകറേജ്മെൻറ്റോട് കൂടി അത് പേരൻസിനെ അഡ്രസ്സ് ചെയ്യണം, കുട്ടികളെ അഡ്രസ്സ് ചെയ്ത് വലിയ വലിയ ഗ്രൂപ്പായിട്ട് ഈ ഹോളിഡേ സീസണിൽ കുട്ടികളെല്ലാവരും വന്ന് വാക്സിനേഷൻ എടുക്കുന്നതിനും കൂടെ ഒന്ന് എൻകറേജ് ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു വലിയ ഗ്രൂപ്പ് കവേർഡ് ആകും. അപ്പോൾ വാക്സിനേഷനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സേഫ്റ്റി മെഷേഴ്സ് SMS എന്ന് പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സേഫ്റ്റി മെഷേഴ്സ് എടുത്തവർ അമിത ധൈര്യം കാണിക്കരുത് എന്നുള്ളതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അമിത ധൈര്യമാണ് പലപ്പോഴും നമ്മളെ ജസ്റ്റ് ലൈക്ക് റോഡ് ആക്സിഡൻറ്റും ഒക്കെ ചെയ്യുക. അങ്ങനെയാണല്ലോ, അമിത ധൈര്യത്തിൽ ഓവർ സ്പീഡ് ചെയ്യുമ്പോൾ ആക്സിഡൻറ്റ് വരുന്നു. ഇത് ഒരു വൈറസിൻ്റെ രോഗമാണ്. ഇവിടെയും അധിക ധൈര്യം, അമിത ധൈര്യം കാണിച്ചിട്ട് ഇത് വരൂല എന്നുള്ളൊരു ഫോൾസ് സെൻസ് ഓഫ് സെക്യൂരിറ്റി പോവുകയാണെങ്കിൽ പിന്നെയും വ്യാപനങ്ങൾ ഉണ്ടാകാം, അത് കൂടാം. ഇതെല്ലാം നമ്മൾ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം മുമ്പോട്ട് പോകാം.